welcome to once. ഇന്നത്തെ സെഷനിൽ നമ്മൾ എന്താണ് ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിലെ റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ് നോക്കുന്നത്. സോ ഓൾറെഡി നമ്മൾ പ്രീവിയസ് സെഷൻസിൽ എന്താണ് വെൽഡിംഗ് എന്താണ്, പല ടൈപ്പ് വെൽഡിങ്ങിൻ്റെ ഇൻട്രൊഡക്ഷൻ നോക്കി, ഗ്യാസ് വെൽഡിംഗ് നോക്കി, ആർക്ക് വെൽഡിംഗ് നോക്കി അല്ലേ. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ്. അടുത്തൊരു വെൽഡിംഗ് കാറ്റഗറിയാണ് എന്ത് റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് റെസിസ്റ്റൻസ് വെൽഡിംഗ്? പല ടൈപ്പ് റെസിസ്റ്റൻസ് വെൽഡിംഗ് ഉണ്ട്. സ്പോട്ട്, സീം വെൽഡിംഗ് ആവട്ടെ, അതല്ലെങ്കിൽ പ്രൊജക്ഷൻ വെൽഡിംഗ് ആവട്ടെ, ഇതൊക്കെ റെസിസ്റ്റൻസ് വെൽഡിങ്ങിൻ്റെ പല കാറ്റഗറിയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ പഠിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ചിരിക്കുക, പോയിന്റ്സ് നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാനുഫാക്ചറിങ് ആണ്, തിയറിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഓരോരോ പോയിന്റ്സ് ഉണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ഇതിൻ്റെ PDF ഫയലും കറക്റ്റായിട്ട് മൂവ് ത്രൂ ചെയ്യുക, കാരണം ഓരോ പോയിന്റ്സ് അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എന്താണ് റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്താണെന്ന് നോക്കാം. അപ്പോൾ റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രിൻസിപ്പിൾ ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു. ഹീറ്റിൻ്റെ ആപ്ലിക്കേഷനിൽ ജൂൾസ് ലോ ആണ് ആക്ച്വലി. നമ്മളൊരു പാർട്ട് ജോയിൻ ചെയ്യേണ്ട പാർട്സ്, ഇപ്പോൾ 2 പാർട്ട് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതിൽ കൂടെ കറണ്ട് പാസ് ചെയ്യാൻ നേരത്തെ അവിടെ എന്താണ് കറസ്പോണ്ടിങ് ആയിട്ട് ഹീറ്റ് ഉണ്ടാവും ഇല്ലേ. ജൂൾസ് ലോ Q = എന്താണ് I²RT. R എന്ന് പറഞ്ഞ റെസിസ്റ്റൻസ്, I കറണ്ട്, T ടൈം. അപ്പോൾ ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് കറണ്ട് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ കൂടെ പോകാൻ നേരത്തെ അവിടെ എന്താ റെസിസ്റ്റൻസ് ഉണ്ടാവും. ആ റെസിസ്റ്റൻസ് കാരണം അവിടെ ഒരു ഹീറ്റ് ഫോം ചെയ്യും. ആ ഒരു ഹീറ്റിൻ്റെ ഒപ്പം പ്രഷർ അപ്ലൈ ചെയ്യുമ്പോഴാണ് എന്ത് ഈ റെസിസ്റ്റൻസ് വെൽഡിംഗ് നടക്കണം. നിങ്ങൾ ശ്രദ്ധിക്കുക, ദി പാർട്സ് ടു ബി ജോയിൻഡ് ആർ heated to plastic state by their resistance to the flow of electric current and mechanical pressure is applied to complete the weld. ഈ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് എന്ത് റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്താണ് നടക്കുന്നത്. ക്ലിയർ? ഇനി നമ്മൾ ഈ ഒരു വർക്കിംഗ് പ്രൊസീജിയർ നോക്കാൻ നേരത്തെ 2 കോപ്പർ ഇലക്ട്രോഡ്സ് ഉണ്ട് സർക്യൂട്ടിൽ. മെറ്റൽ പാർട്സ് ജോയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിലായിരിക്കും ഇരിക്കുന്നത്. ഇപ്പോൾ സിമ്പിളായിട്ട് ഇവിടെ ഒരു റെപ്രസെൻറ്റേഷൻ ഞാൻ കാണിച്ചു തരാം. ഇതാ ആണ് നമ്മുടെ ഒരു കേസ്, ഒരു സാമ്പിൾ കേസ് നമ്മൾ നോക്കാൻ നേരത്തെ. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഞാൻ റെഡ് ഷെയ്ഡ് കൊടുക്കുന്ന ഇതാണ് നമ്മുടെ 2 വർക്ക് പീസ്. അപ്പോൾ ലാബ് ജോയിൻ്റ് ആണ്, നമ്മൾ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ടുള്ള ജോയിൻ്റാണ്. ഇതിൻ്റെ മേളിൽ എന്താണ് 2 ഇലക്ട്രോഡ് വെച്ചിട്ടുണ്ടോ, 2 ഇലക്ട്രോഡ്. അതിന് പ്രോപ്പറായിട്ട് എന്താണ് പവർ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, ഇനീഷ്യലി നമ്മൾ ഈ സപ്ലൈ കൊടുക്കാൻ നേരത്ത് കറണ്ട് ഇതിലൂടെ പാസ്സാവും. അപ്പോൾ ഇതാണ് നമ്മുടെ 2 വർക്ക് പീസ് അല്ലേ. ഈ 2 വർക്ക് പീസ് ഇവിടെ നമ്മൾ എന്താണ് ഇലക്ട്രോഡ് പ്ലേസ് ചെയ്യണേ. ഈ ഒരു ഇലക്ട്രോഡ് ഇവിടെ മേളിലുമുണ്ട്, ഇവിടെ എന്താണ് ഒരു ഇലക്ട്രോഡ് താഴെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോകാൻ നേരത്ത് ആ ഒരു പർട്ടിക്കുലർ സ്പോട്ടിൽ എന്താണ് റെസിസ്റ്റൻസ് ഉണ്ടാവും. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അവിടെ ഒരു ഹീറ്റ് ഡെവലപ്പ് ആവും. ആ ഒരു ഇത് കാരണം അവിടെ എന്താ ഒരു ചെറിയൊരു സ്പോട്ട് പോലത്തെ എന്താ ഒരു ജോയിനിങ്, മെൽറ്റ് ചെയ്ത് ജോയിനിങ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ജോയിനിങ്ങിനാണ് എന്താ റെസിസ്റ്റൻസ് വെൽഡിങ്. ആ ഒരു ഹീറ്റ് ജനറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ ജൂൾസ് ലോ Q = എന്താ I²RT ആണ്. Q എന്ന് പറഞ്ഞാൽ ഹീറ്റ്, I എന്ന് പറഞ്ഞാൽ കറണ്ട്, R എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ്, T എന്ന് പറഞ്ഞ ടൈം. സോ ഹീറ്റ് ഡെവലപ്ഡ് ബൈ ദി കറണ്ട് ഈസ് പ്രൊപ്പോർഷണൽ ടു ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ്. ഹീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ റെസിസ്റ്റൻസിനോട് എന്താണ് പ്രൊപ്പോർഷനാണ്. അതുവഴിയാണ് എന്താ ജോയിനിങ് ഉണ്ടാകുന്നത്. സോ അതാണ് ഇവിടെ സ്റ്റേറ്റ് ചെയ്തേക്കുന്നത്. കറണ്ട് പാസ് ചെയ്യുന്നിടത്ത് റെസിസ്റ്റൻസ് ഉണ്ടാവും, അത് ഭയങ്കര ഹൈ ആവും. അപ്പോൾ റെഡ് ഹോട്ട് പ്ലാസ്റ്റിക് കണ്ടീഷനിൽ വരുമ്പോൾ മെക്കാനിക്കൽ പ്രഷർ അപ്ലൈ ചെയ്യും, അതുവഴി നമുക്ക് എന്താണ് ജോയിൻറ്റ് ഫോം ആവും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു തിയറി സൈസ് വന്നത്. അപ്പോൾ ഒരു 4 to 12 വോൾട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യണത്. ഒരു പവർ സപ്ലൈ 6 to 18 kW വരാറുണ്ട് പെർ cm³ ഏരിയ യൂസ് ചെയ്യുന്നത്. AC സപ്ലൈ ആണ് നമ്മൾ എന്ത് ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഈ അഡ്വാൻറ്റേജ് റെസിസ്റ്റൻസ് വെൽഡിങ്ങിൻ്റെ അഡ്വാൻറ്റേജ് നോക്കാൻ നേരത്തെ എന്താ നമുക്കൊരു ഹൈ സ്പീഡ് വെൽഡിങ് കിട്ടാറുണ്ട്, ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂടുതലും റെസിസ്റ്റൻസ് വെൽഡിംഗ് ഒക്കെ ഓട്ടോമേറ്റഡ് വെൽഡിങ്ങിലൊക്കെ റെസിസ്റ്റൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഹൈ പ്രൊഡക്ഷൻ റേറ്റ് ആണ്, എക്കണോമിക്കലാണ്. ഇതൊക്കെയാണ് എന്ത് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. whereas if you are looking on disadvantages, initial equipment cost എന്ന് പറഞ്ഞാൽ എന്താണ് ഹൈ ആണ്. ഇനീഷ്യൽ എക്യുപ്മെൻറ്റ് കോസ്റ്റ് ഹൈ ആണ്. ടെൻസൈൽ ആൻഡ് ഫാറ്റിക് സ്ട്രക്ചർ കമ്പാരിറ്റീവ്ലി കുറവാണ്. ലാബ് ജോയിൻറ്റ് ആൻഡ് വെയിറ്റ് ആൻഡ് മെറ്റീരിയൽ എന്ന് നമ്മൾ നോക്കുമ്പോൾ മെയിൻലി ഇതെന്ന് പറഞ്ഞാൽ എന്താ ലാബ് ജോയിൻസിനെ പറ്റുള്ളൂ. കൂടുതലും ഒരു ഓവർലാപ്പ് വരുമ്പോഴാണ് നമുക്ക് എന്ത് ഈ റെസിസ്റ്റൻസ് വെൽഡിംഗ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു ജോയിൻ്റ് ഒക്കെ വരാൻ നേരത്ത് കൂടുതലും ടഫാണ്. ഒരു പോയിന്റ് കൊടുക്കാൻ പറ്റും, എന്നാലും നമ്മൾ ആർക്ക് വെൽഡിംഗ് യൂസ് ചെയ്യണ പോലെ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ ആപ്ലിക്കേഷൻസ് ഒരുപാട് സെക്ടേഴ്സിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഓട്ടോമോട്ടീവ് ആയിട്ട്, ഇലക്ട്രിക്കൽ, എയറോസ്പേസ്, ട്രെയിൻ, റേഡിയേറ്റേഴ്സ്, ഡൊമസ്റ്റിക് ഹാർഡ്വെയർ, മെഡിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ന്യൂക്ലിയർ എക്യുപ്മെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് എന്താണ് ആപ്ലിക്കേഷൻസ് എന്താണ് ഈ ഒരു റെസിസ്റ്റൻസ് വെൽഡിങ്ങിനുണ്ട്. ക്ലിയർ ആണല്ലോ. സോ അതാണ് നമ്മുടെ റെസിസ്റ്റൻസ് വെൽഡിംഗ്. ഇനി റെസിസ്റ്റൻസ് വെൽഡിംഗ് പല ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. പല ടൈപ്പ് റെസിസ്റ്റൻസ് വെൽഡിംഗ് ഉണ്ട്. സ്പോട്ട്, സീം, ബട്ട്, പ്രൊജക്ഷൻ, സ്റ്റഡ്, പ്രിസിഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ട്. പക്ഷേ നമുക്ക് പഠിക്കാനുള്ളത് സ്പോട്ട് വെൽഡിംഗ് പഠിക്കാനുണ്ട്, സീം വെൽഡിംഗ് പഠിക്കാനുണ്ട്, പിന്നെ പ്രൊജക്ഷൻ വെൽഡിംഗ്. ഇത് മൂന്നുമാണ് നമുക്ക് എന്ത് റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ നമുക്ക് പഠിക്കാനുള്ള കേസും ജനറലി വരുന്ന കേസുകളും. അപ്പോൾ ഇതിലെ ഫസ്റ്റ് വൺ ആണ് എന്ത് സ്പോട്ട് വെൽഡിംഗ്. സ്പോട്ട് വെൽഡിംഗ് എന്ന് പറയാൻ നേരത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ ലാബ് ജോയിൻറ്റിൽ ഒരു പർട്ടിക്കുലർ സ്പോട്ട് മേക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെന്ത് സ്പോട്ട് വെൽഡിംഗ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ പോലെ തന്നെ ഇപ്പോൾ 2 വർക്ക് പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മേളിൽ ഇലക്ട്രോഡ് ഉണ്ട്, നമുക്കൊരു ഇലക്ട്രോഡ് മേളിലുണ്ട്, ഒരു ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ എന്താ താഴെയുണ്ട്.
അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ സ്പോട്ട് ഇതിൻ്റെ അടുത്ത് എന്താണ് നടുക്കൊരു സ്പോട്ട് ഫോം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് സ്പോട്ട് വെൽഡിങ്ങിൽ സ്പോട്ട് റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ. ഒന്നുകൂടി ഞാൻ ക്ലിയർ ആയിട്ട് പഠിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ ഒരു വർക്ക് പീസ് ഉണ്ട്, ഇതൊരു വർക്ക് പീസാണ്. ഇതിൻ്റെ മേളിൽ നമ്മൾ എന്താണ് ഇലക്ട്രോഡ്. സോ താഴെ എന്താണ് സിമിലർലി താഴെ ഒരു ഇലക്ട്രോഡ് ഉണ്ട്. അപ്പോൾ സ്പോട്ട് വെൽഡിംഗ് എന്ന് പറയാൻ നേരത്ത് നമുക്ക് എന്താണ് ഈ ഇലക്ട്രോഡ് നമ്മളിവിടെ എന്താണ് പവർ സപ്ലൈ നമ്മൾ കൊടുക്കണം. അപ്പോൾ ഈ ഇലക്ട്രോഡ് ഇരിക്കുന്ന കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ മാത്രമായിരിക്കും എന്ത് ജോയിൻ ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്പോട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഇലക്ട്രോഡ് രണ്ടും എടുക്കണം, അടുത്ത സ്പോട്ടിൽ വെക്കണം. അത് ചെയ്യുമ്പോഴേക്കും ഇപ്പോൾ നമ്മൾ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് ആ ഒരു പോയിന്റിൽ സ്പോട്ട് ആവും. അപ്പോൾ ഇങ്ങനത്തെ ജോയിനിങ്ങിനെയാണ് നമ്മൾ എന്ത് സ്പോട്ട് വെൽഡിംഗ് എന്ന് പറയുന്നത്. ഈ ടൈപ്പ് നമ്മൾ എന്താ പോകുന്നത് ഒരു പർട്ടിക്കുലർ ലാബ് ജോയിൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മെറ്റൽ അസംബിൾ ചെയ്ത് സ്പേസ് ചെയ്ത് പവർ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ മാത്രമാണ് എന്ത് ജോയിൻ്റ് ഉണ്ടാവുന്നത്. പിന്നെ അടുത്തൊരു സ്പോട്ട് വേണമെങ്കിൽ ഇതിനെ ലിഫ്റ്റ് ചെയ്ത് അടുത്ത പോയിന്റിൽ വെക്കണം, കറസ്പോണ്ടിങ് ആയിട്ട് മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്ന ഇലക്ട്രോഡിൻ്റെ പ്രഷർ എന്താ ഒരു 2 kN വരെ റേഞ്ച് ആവാറുണ്ട്. ഇനി പ്രോപ്പറായിട്ടുള്ള കൂളിങ്സ് നമ്മൾ കൊടുക്കണം. സ്പോട്ട് വെൽഡിങ് ഒരു 12 mm തിക്ക് വരെയുള്ള മെറ്റൽ സ്ട്രിപ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഷീറ്റ് മെറ്റൽ ഓപ്പറേഷനിലൊക്കെയാണ് എന്ത് കൂടുതലും എന്താണ് ഈ റെസിസ്റ്റൻസ് വെൽഡിങ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പ്രശ്നം നമ്മൾ പറയുന്നിടത്ത് പിന്നെയും നമ്മൾ എന്താ എടുത്തെടുത്ത് വെക്കണം അല്ലേ. നമുക്ക് ഒരു വലിയൊരു പീസ് ഇങ്ങനെ ജോയിൻ ചെയ്യണമെങ്കിൽ, ഇങ്ങനെ ഒരു വലിയൊരു പീസ് ജോയിൻ ചെയ്യണമെങ്കിൽ എല്ലാ പോയിന്റിലും ജോയിൻ ഫോം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഒരു സ്ഥലത്ത് അടിക്കുന്നു, ലിഫ്റ്റ് ചെയ്യുന്നു, അടുത്ത പോയിന്റിൽ വെക്കുന്നു, ലിഫ്റ്റ് ചെയ്യുന്നു, അടുത്ത പോയിന്റിൽ വെക്കുന്നു, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ടൈം കൺസ്യൂം ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താ കൂടുതലാണ് ഈ കേസിൽ. അപ്പോൾ ആ ഒരു ഡിഫിക്കൽറ്റി ഓവർകം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന വെൽഡിങ് ടെക്നിക്കാണ് റെസിസ്റ്റൻസിലെ സീം വെൽഡിങ് എന്ന് പറയും. സീം വെൽഡിങ്ങിൻ്റെ കേസിൽ ഇലക്ട്രോഡ്സ് എന്ന് പറഞ്ഞാൽ റോളേഴ്സിൻ്റെ ഷേപ്പിലാണ്. നമ്മൾ നേരത്തെ നോക്കിയ ഇലക്ട്രോഡ് ഇങ്ങനെ ഇരിക്കുന്നതാണെങ്കിൽ സീം വെൽഡിങ്ങിലെ ഇലക്ട്രോഡിൻ്റെ പ്രത്യേകത, ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ എന്താ റോളറിൻ്റെ ഷേപ്പിലാണ്. നമ്മൾ റോളിംഗ് പ്രോസസ്സ് നോക്കിയ പോലെ തന്നെ റോളറിൻ്റെ ഷേപ്പിലാണ് ഇത് ഇലക്ട്രോഡ്സ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോയാൽ മതി. നമുക്കപ്പോൾ എല്ലാ പോയിന്റ്സിലും നമുക്ക് എന്താണ് ജോയിനിങ് കിട്ടും. അപ്പോൾ ഇത് നോക്കിയേ, ഇത് ടുവേർഡ്സ് ആട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ 2 ഷീറ്റ് ഇരിക്കുന്നതാണ്, നമ്മൾ ഇലക്ട്രോഡ് അങ്ങോട്ട് മൂവ് ചെയ്യണേണെങ്കിൽ ടുവേർഡ്സ് ഇതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നോക്കിയാൽ വീല് കറങ്ങി പോകും. ഒരു സ്ഥലത്തേക്കും ജോയിൻ്റ് ആവും, അടുത്ത സ്ഥലത്തേക്കും ജോയിൻ്റ് ആവും, അടുത്ത സ്ഥലത്തേക്കും ജോയിൻ ആവും. അപ്പോൾ അങ്ങനെ കറങ്ങി പോകുമ്പോൾ ഫുൾ ആ ഒരു ഷീറ്റ് നമുക്ക് എന്താ ജോയിൻ കിട്ടും. മറ്റേ സ്പോട്ട് പോലെ എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ടൈം കുറച്ച് കൺസ്യൂം ചെയ്യുള്ളൂ. പെട്ടെന്ന് നമുക്ക് എന്താണ് ഓപ്പറേഷൻ ഫിനിഷ് ചെയ്യാം. എന്താണ് സീം വെൽഡിങ് ഇലക്ട്രോഡ് റോളേഴ്സിൻ്റെ ഷേപ്പിലാണ്. അതാണ് നമ്മുടെ സീം വെൽഡിങ്. ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ലീക്ക് പ്രൂഫ് ആയിട്ടുള്ള ടാങ്ക്, ഡ്രംസ്, റേഡിയേറ്റേഴ്സ്, ഹൗസ് ഹോൾഡ് യൂട്ടൻസിൽസ് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്താണ് സീം വെൽഡിങ് ആണ് യൂസ് ചെയ്യുന്നത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വേണമല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ജോയിനിങ് വേണമെങ്കിൽ നമ്മൾ എന്താണ് ഈ ഒരു പ്രോസസ്സാണ് യൂസ് ചെയ്യുന്നത്. അടുത്താണ് എന്ത് പ്രൊജക്ഷൻ വെൽഡിങ്. പ്രൊജക്ഷൻ വെൽഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചില യൂട്ടൻസിൽസ് ആവട്ടെ എന്തെങ്കിലും ചിലപ്പോൾ ചില ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ആ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗം മാത്രം ജോയിൻ ചെയ്താൽ മതിയെങ്കിൽ അതിന് യൂസ് ചെയ്യുന്നതാണ് എന്ത് പ്രൊജക്ഷൻ വെൽഡിങ്. അപ്പോൾ ഇതിൻ്റെ ഇലക്ട്രോഡിൻ്റെ പ്രത്യേകതയും പ്രൊജക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഇലക്ട്രോഡ്സ് നമുക്ക് ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കണമെങ്കിൽ കണ്ടോ, ഇപ്പോൾ താഴത്തെ ഇതാണ് നമ്മുടെ വർക്ക് പീസ്, അതേപോലെ മേളിൽ വേറൊരു വർക്ക് പീസ്, ഇത് രണ്ടും കൂടിയാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ജോയിനിങ് വരേണ്ടതെന്ന് പറഞ്ഞാൽ എവിടെയൊക്കെയാണ്, ഈ ഒരു സ്പോട്ടിൽ വന്നം, ഈ ഒരു സ്പോട്ടിൽ വന്നം, ഈ ഒരു സ്പോട്ടിൽ വേണം. അപ്പോൾ ഇലക്ട്രോഡും അതേ ഒരു ഷേപ്പിലായിരിക്കും. ഇപ്പോൾ ഇലക്ട്രോഡിൻ്റെ ഷേപ്പ് നമ്മൾ നോക്കണമെങ്കിൽ എന്താ ഇലക്ട്രോഡ് എന്താണ് അതേ ഷേപ്പിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് അതേ ഷേപ്പിലായിരിക്കും. ഇലക്ട്രോഡ് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ മേക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്താണ് കറക്റ്റ് അവിടെ തന്നെ എന്താണ് നമുക്ക് ജോയിനിങ് കിട്ടും. ഈ ഒരു 3 ഇതിലും അറ്റ് എ ടൈം ഒരുമിച്ച് തന്നെ നമുക്ക് എന്താണ് അവിടെ ജോയിനിങ് കിട്ടും. അപ്പോൾ ഈ ടൈപ്പ് വെൽഡിംഗ് ആണ് എന്ത് പ്രൊജക്ഷൻ റെസിസ്റ്റൻസ് വെൽഡിംഗ്. പ്രിൻസിപ്പിൾ 3 സെയിം ആണ്. സ്പോട്ട് ആണെങ്കിലും സീം ആണെങ്കിലും പ്രൊജക്ഷൻ ആണെങ്കിലും 3 പ്രിൻസിപ്പിൾ ജൂൾസ് ലോ Q = I²RT ഇലക്ട്രോഡ് വെക്കുന്നു, റെസിസ്റ്റൻസ് കാരണം അവിടെ ഹീറ്റ് ഉണ്ടാവുന്നു, ജോയിൻ ചെയ്യുന്നു. 3 വ്യത്യാസം വന്നത് എന്തിൻ്റെ ബേസിലാണ്, ഇലക്ട്രോഡ്സിൻ്റെ ബേസിലാണ് അല്ലേ. സ്പോട്ടിൽ ഇലക്ട്രോഡ്സ് എന്താണ് നോർമൽ ഒരു പെർപെൻഡിക്കുലർ ഇങ്ങനത്തെ ഒരു ഷേപ്പിലായിരുന്നു, സ്ട്രൈറ്റ് ഷേപ്പിലായിരുന്നു. രണ്ടാമത്തേതിൽ എന്താണ് ഇലക്ട്രോഡ് റോളേഴ്സ് ആണ്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഇറ്റ് വിൽ ബി ദി ഷേപ്പ് ഓഫ് പ്രൊജക്റ്റഡ് സർഫസ്. പ്രൊജക്റ്റഡ് സർഫസിൻ്റെ ഷേപ്പിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇതും ഒരുപാട് സാധനങ്ങളല്ലേ തിൻ ഷീറ്റുകൾ ജോയിൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. സെയിം പ്രിൻസിപ്പിൾ തന്നെ കേട്ടോ, അതാണ് ഞാൻ എല്ലാം വായിച്ചു വിടാത്തത്. പ്രിൻസിപ്പിൾ സെയിം തന്നെയാണ്. നിങ്ങൾ നോട്ട് നോക്കുമ്പോൾ ഒന്ന് റീഡ് ഔട്ട് ചെയ്ത് പോയാൽ മതി. പ്രിൻസിപ്പിൾ സെയിം തന്നെയാണ്. ഓക്കെ, പ്രൊജക്ഷൻ വെൽഡിംഗ് ജോയിനിങ് എന്താണ് തിൻ ഷീറ്റ് ഓഫ് മെറ്റൽ എന്താ ചെയ്യാൻ വേണ്ടിയാണ്. ക്ലിയർ. അപ്പോൾ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ എന്താണ് റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ് നോക്കിയത്. എന്താണ് റെസിസ്റ്റൻസ് വെൽഡിംഗ്, എന്താണ് അതിൻ്റെ പ്രിൻസിപ്പിൾ, ജൂൾസ് ലോ ആണ്.
അതിൻ്റെ ക്ലാസിഫിക്കേഷൻ 3 ടൈപ്പ് റെസിസ്റ്റൻസ് വെൽഡിംഗ് ആണ് വന്നത്. ഏതൊക്കെയാണ്? സ്പോട്ട്, സീം, പ്രൊജക്ഷൻ. ക്ലിയർ ആണല്ലോ? സിമ്പിൾ സെഷൻ ആയിരുന്നു. ചെറിയൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചത്. നിങ്ങൾക്കും അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. സോ അടുത്തൊരു സെഷനിൽ വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ.